നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുജിത് വൈദ്യൻ. ജോഷ് പ്രസൻസ് നുന്നൂസ് എക്സ്പെഡീഷന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുഷാരഗിരിയിൽ നിന്ന് ഞങ്ങള് തിരിച്ച് നമ്മുടെ ചെറിയൊരു സ്പാനർ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ പുള്ളിയില്ലേ, നമ്മുടെ സുലൈമാന്. പുള്ളി പറഞ്ഞ ഈ ചുരത്തിലൂടെ ഒക്കെ കയറി ചുരത്തിലേക്കുള്ള ഡ്രൈവിംഗ് ഒക്കെ നല്ലപോലെ ആസ്വദിച്ച്, ഇടയ്ക്ക് മഞ്ഞുണ്ടായിരുന്നു. ഇതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ചെന്ന് എത്തിയത് ബാണാസുര ഡാമിനടുത്തുള്ള ഈ പ്രോപ്പർട്ടിയിലാണ്. കോണ്ടൂർ റിസോർട്ടിലേക്കാണ് നമ്മൾ എത്തിയത്. നമ്മൾ നേരെ മുറിയിലോട്ടാണ് പോയത്. അതിനുശേഷം ഒന്ന് ഫ്രഷായി വന്ന് ലഞ്ച് കഴിച്ചു. ലഞ്ച് നമ്മൾ കേരള റൈസും ഫിഷ് കറിയും തൈരും ഫിഷ് ഫ്രൈയും പിന്നെ കുറച്ച് അച്ചാർ, ചമ്മന്തിപ്പൊടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കൊണ്ട് വന്നു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്തത് ഇവിടുത്തെ റൂംസൊക്കെ ഒന്ന് കാണുമായിരുന്നു. ഇവിടെ നമ്മൾ താമസിക്കുന്ന റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കിങ് സൈസ് ബെഡ്, വാർഡ്രോബ്, അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നീരും ഇപ്പൊ പറയും. ഡോർ തുറക്കുമ്പോൾ വളരെ രാജകീയമായ ഒരു ബെഡ്, ഡ്രസ്സിംഗ് ഏരിയ, വാഷ്റൂം, നല്ല ഫ്രേഗ്രൻസ് സ്മെല്ല്. ഫ്രഷ് സ്മെല്ല്. അതെ. എന്തൊരു പെണ്ണു, അതിനേക്കാൾ ഹൈലൈറ്റ് ഒരു സാധനം കാണിച്ചേ. എന്തൊരു പെണ്ണു, ബാണാസുര സാഗർ ഡാമിന്റെ ബ്യൂട്ടിഫുൾ വിഷൻ. തുറന്ന് ബാൽക്കണിയിലോട്ട് ഇറങ്ങാം. ബാൽക്കണിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് ബാണാസുര ഡാം. വാവ്, സൂപ്പർ വ്യൂ. ഞാനുണ്ട്, വെള്ളം കുറവാ ഡാമില്. നമ്മുടെ റൂമിന്റെ ബാൽക്കണി വ്യൂ ഉണ്ടല്ലേ, ഇവിടെ ഏറ്റവും നല്ല ഡാമിന് വ്യൂ കിട്ടുന്ന റൂം എന്ന് പറയുന്നത് 205 205 ആക്ച്വലി ഞങ്ങൾ വന്നപ്പം ആ മുറി ഒക്കുപ്പൈഡ് ആയതാണ് നമുക്ക് കിട്ടായിരുന്നത്. അവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. അസാധ്യ വ്യൂ ആണ്. ഇപ്പം ഡാമിൽ വെള്ളമൊന്നുമില്ല, വളരെ വെള്ളം കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഡാം കിടക്കുന്നത്. നല്ല വെള്ളമുള്ളപ്പം രസകരമായ കാഴ്ചയല്ലേ. ഇപ്പോഴും കാഴ്ച കുഴപ്പമൊന്നുമില്ല. ആ കുന്നുകളിലെ പുല്ലും കാട് പിടിച്ച് കിടക്കുന്നതും അതൊക്കെ രസകരമായ കാഴ്ചയാണ്. 301 302 ഇത് രണ്ടുമാണ് പ്രൈവറ്റ് പൂൾ വില്ല. പൂളില് നമുക്ക് എക്സ്ക്ലൂസീവ് ഒരു പൂളാണ് ഇതിനുള്ളത്. ഇത് നമ്മുടെ റൂമും ഇതുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. സൈസിനാണ് വ്യത്യാസം. ഇതിനകത്തിൽ ബാത്റൂം ആണെങ്കിലും അത് കണ്ടില്ലേ, രണ്ടായിട്ടാണ് തിരിച്ചാണ് നടക്കുന്നത്. ഒന്ന് ഷവർ മാത്രമായിട്ടും ഇപ്പുറത്ത് ടോയ്ലറ്റും മറ്റു കാര്യങ്ങളും. നിങ്ങൾക്ക് നേരെ ഇവിടുന്ന് പൂളിലോട്ട് ഇറങ്ങാം. ഷവർ ചെയ്തിട്ട് ജസ്റ്റ് പൂളിലോട്ട് ഇറങ്ങി, ഇത് ജക്കൂസി പൂളാണ്, അതിനകത്ത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ഇതാണ് പൂൾ വില്ലയുടെ വിശേഷം. നമുക്കിനി പ്രോപ്പർട്ടിയുടെ മറ്റു വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പ് ഷെഫ് ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, ബാംബു ചിക്കൻ. നമുക്ക് ആ ബാംബു ചിക്കൻ കണ്ടാലോ. നമ്മുടെ പ്രിപ്പറേഷൻസ് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അതായത് അസംബ്ലാസ് എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ബാംബു ചിക്കൻ ഉണ്ടാക്കിയാൽ മതി. ഇന്നിവിടെ റൂംസ് ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ ഷെഫ് ഡിന്നറിന്റെ തിരക്കിലാണ്. അപ്പോൾ ഷെഫ് എനിക്കൊരു ഫെബിന്റെ പോസ്റ്റ് ഷെഫ് എന്താണ് കോമി വണ്ണ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫെബിനാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നമുക്കതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടന്നാലോ. ഇതൊക്കെയാണ് നമുക്ക് മാരിനേഷന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്. തേങ്ങാപ്പാലുണ്ട്, തൈരുണ്ട്, വെളുത്തുള്ളി പീൽ ചെയ്തതുകൊണ്ട് പീൽ ചെയ്യാത്തത് ചതച്ചതാണ്, കുരുമുളക്, മല്ലിയില, ഉപ്പ്, നാരങ്ങ നീര്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞപ്പൊടി, സവാള, പിന്നെ ഇതിനു വേണ്ടി സീൽ ചെയ്യാനുള്ള മാവ്, വാഴയില, അതേപോലെ തന്നെ ബാമ്പു. ഈ ബാമ്പു എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പച്ച ബാമ്പു, അതായത് ഉണങ്ങിയതായിട്ട് പച്ച മുള വെട്ടി വേണം എടുക്കാൻ. അതേപോലെ ഇത്രയും കട്ടിയുള്ളത് വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാര്യമാണ് പ്രശ്നം. ഈ തീയിലേക്ക് വെക്കുമ്പോൾ ഇത് കരിഞ്ഞിട്ട് ചിക്കൻ പുറത്തു പോകും. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചിക്കൻ എടുത്തു. ഇത് ബോൺലെസ് അല്ല, വിത്ത് ബോണാണ്. നിങ്ങൾക്ക് ബോൺലെസ് ആണ് വേണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. മഞ്ഞപ്പൊടി ഇട്ടു, അതിലേക്ക് ഇനി പച്ചമുളക് ഇടും അല്ലേ, പച്ചമുളക് അടിക്കും. ഓക്കെ, ചോപ്പ് ചെയ്ത് വെച്ച ജിഞ്ചർ, പീൽ ചെയ്ത് സ്ലൈസ് ചെയ്ത ഗാർലിക്ക്, അതോടൊപ്പം തന്നെ ക്രഷ് ചെയ്ത് വിടുന്നുണ്ട് അല്ലേ. അതെ, ക്രഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു ഫ്ലേവർ കിട്ടും, അതുകൊണ്ടാണ് ക്രഷ് ചെയ്തിടുന്നത്. ഇനിയുള്ളത് മല്ലിയിലയുണ്ട്, കുരുമുളക് പൊടി,
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില, അതുപോലെ സ്ലൈസ് ചെയ്ത് സവാള. ഇതിനകത്തിൽ നമുക്ക് കൊച്ചുള്ളി ചേർക്കാൻ പറ്റുമോ? ഇല്ല, നമ്മള് വലിയ സവാളാണ് ചേർക്കുന്നത്. അതേപോലെ അതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയുണ്ട്. ഞാൻ മുമ്പേ ഇത് കണ്ടപ്പോൾ ഉറയായിട്ടിരിക്കുന്നുണ്ടോ, ഉറഞ്ഞിരിക്കുന്നുണ്ടോ നാരങ്ങ നീരായിരിക്കുന്നു. നാരങ്ങ നീരല്ല, ഇത് വെളിച്ചെണ്ണയാണ്. വയനാട്ടിലെ കാലാവസ്ഥ ആയതുകൊണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ടാണ് എന്താണ് ഒരു ജെല്ലി ടൈപ്പായിട്ട് വെളിച്ചെണ്ണ മാറിയത്. അതേപോലെ തന്നെ ആസ് യൂഷ്വൽ അതെ, മാരിനേഷൻ പെട്ടെന്ന് ചിക്കൻ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഷോർട്ട് കട്ടാണ് കേട് ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ കുഴച്ച് ഈ ഇതെല്ലാം കൂടെ അങ്ങോട്ട് പിടിക്കണം. പിടിച്ച് ഇത് 1 മണിക്കൂറോളം മാരിനേഷനിൽ ഇരുന്നാൽ ഏറ്റവും ബെറ്ററാണ്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ അരമണിക്കൂറായാലും കുഴപ്പമില്ല. ബട്ട് ഇതിൻ്റെ മാരിനേഷൻ കൂടുന്തോറും ബാമ്പൂവിനകത്തിരുന്നുള്ള വേവ് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. മാരിനേഷൻ കറക്റ്റ് ആവാതിരുന്നാൽ വേറെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബാമ്പൂ സീൽ ചെയ്യത്തില്ലേ, ഈ ബാമ്പൂ സീൽ ചെയ്യുന്ന ഈ 2 ഭാഗവും ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് അത് ഇളകിപ്പോവും. അപ്പം അത് കുക്ക് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതി ഞാൻ പറയാം. അവസാനമായിട്ട് മാരിനേഷൻ എല്ലാം നമ്മൾ ഈ ഐറ്റംസ് എല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം അതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലാകുമ്പോഴത്തേക്ക് അതിന്റെ ടേസ്റ്റ് വേറെ ലെവലിലേക്ക് പോകും. ഇത് മാരിനേഷൻ പിടിക്കട്ടെ. സൈഡിൽ കുറച്ച് ടൈറ്റ് കുറവാണ് നമുക്ക് വേണ്ടത്. കുറച്ച് മാവ് കൂടുതൽ, സെൻട്രലിൽ മാവ് കൂടുതൽ വേണം, സൈഡിൽ കനം കുറച്ച്. വെള്ളം മുക്കിയാൽ അത് കറക്റ്റ് അകത്തേക്ക് കുറച്ച് ഒട്ടിച്ചെടുക്കാൻ പറ്റില്ലേ? ഇത് മൈദ വെച്ചും ചെയ്യാതെ മൈദ വെച്ചും നമുക്ക് ചെയ്യാം. നമ്മള് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ ദമ്മ് ചെയ്യുന്നത് പോലെ തന്നെ ദമ്മ് ചെയ്യുമ്പോൾ ഇത്തിരി ലിക്വിഡ് ആണെങ്കിലും പെട്ടെന്ന് ചൂടത്തങ്ങ് ഇതാവും. പക്ഷെ ഇത് അത്രയും ലിക്വിഡ് വെള്ളം തന്നെ കുറവായിരിക്കണം മാവിന്. വീണ്ടും ഈ വെള്ളം കൂടുതലാണെങ്കിൽ വീണ്ടും ഈ വെള്ളം ചേർക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ലൂസായി പോകും അല്ലേ? അതെ. നമ്മൾ ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഈ സൈഡിലൂടെ എയർ പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിൽ ആവി നിന്നിട്ട് വേഗമുള്ളൂ. അപ്പം നമ്മൾ ഈ സൈഡ് മാത്രം നല്ല രീതിക്ക് തേച്ച് കവർ ചെയ്യാം, ഒട്ടിച്ചെടുക്കുന്നത് പോലെ. ആക്ച്വലി ആ സ്റ്റീമിലിരുന്നാണ് ചിക്കൻ വേവുന്നത്. അതെ, ആ സ്റ്റീമിൽ ഇരുന്നിട്ടാണ് ഇത് ചെയ്യുക. അപ്പൊ നമുക്ക് ഇത് ഫയർ ചെയ്തിട്ടൊന്ന് ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആ പ്രോസസ് എങ്ങനെയാണെന്ന് കാണാം. അതെ, സാധാരണ നമ്മളിത് വലിയ ബർണറിലാണ് ചെയ്യുക. ഹൈ ഫ്ലെയിമിലാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹൈ ഫ്ലെയിം ആകുമ്പോൾ പെട്ടെന്ന് ഇതിന്റെ വെള്ളം അങ്ങ് വലിഞ്ഞ്. അതെ. നമ്മള് ഇത് ബോയിൽ ചെയ്യുന്നതും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടായിരിക്കും. ഞാനാണ് മുമ്പേ പറഞ്ഞത് ബോയിൽ ചെയ്യുന്ന ടെക്നോളജി ഉണ്ട്, അത് പുറകെ പറയാമെന്ന് പറഞ്ഞത്. ചപ്പാത്തി പൊള്ളുന്ന പോലെ പുള്ളിയല്ലേ പുറം. അതെ, ഈ വെള്ളം വറ്റുന്നതനുസരിച്ച് ഈ മാവ് മുറുകും ഇല്ലേ? അതെ, മുറുകും, ടൈറ്റ് ആവും. നമുക്ക് പിന്നെ ഉള്ളിൽ നിന്നും പുറത്തുനിന്ന് ഉള്ളിലോട്ടോ എയർ കിടക്കാത്ത രീതിയിൽ ഒരു ടൈറ്റ് ഉണ്ടാവും. നമ്മൾ ആ രീതിയിലാക്കി എടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ പ്രതീക്ഷിച്ച രീതിയിലായി കിട്ടില്ല. ഇത് അതേപോലെ സീൽ ചെയ്ത് അതിന് ശേഷം മാത്രമേ ചിക്കൻ കുക്ക് ചെയ്യാനും തുടങ്ങാവൂ. ഇല്ലെങ്കിൽ ഈ മാവിന്റെ ഇടയിൽ കൂടെ ചിക്കൻ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഇല്ല, അങ്ങനെ മീൻസ് ഞാൻ പറയാം, ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചിക്കൻ പ്രിപ്പറേഷൻ ചെയ്യാവൂ. എന്താ നല്ല കരിക്കട്ട പോലെ ആയി സാധനം. ഇത്രയും ആയാലേ ഇതിന്റെ ആ വെള്ളം പോവുള്ളൂ. വെള്ളം പോയി ഹാർഡായിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ നിറയ്ക്കുന്നത് അല്ലേ? ജസ്റ്റ് ഒന്ന് സൈഡിലെ ചൂട് പോയതിനു ശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യും. ഇത് നമുക്ക് റെസ്റ്റിന് വെക്കാം. എത്ര നേരം റെസ്റ്റ് ചെയ്യണം അതിന്? ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് അതിന്റെ ഒരു ഹീറ്റ് പോകുന്നത്, എന്നാലേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അതിന്റെ ചൂട് പോട്ട് വേണ്ട, ആവി പറക്കുന്നുണ്ട്, നല്ലതുപോലെ ആവി പറക്കുന്നുണ്ട്. അതിന്റെ ചൂട് പോയിട്ട് നമുക്കിനി ഇത് ഫില്ല് ചെയ്യാം.
അപ്പം നമ്മുടെ ചൂട് ഏറെക്കുറെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ഫില്ല് ചെയ്യാം. നമ്മൾ ചിക്കൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിനകത്തോട്ട് ഈ മുകളിൽ സീൽ ചെയ്യും അല്ലേ? അതെ. ഇച്ചിരി ഗ്യാപ്പോടെ എടുത്ത് ഗാർലിക്ക് ഇടുക. എനിക്ക് ഈ വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ബേൺഡ് വെളുത്തുള്ളി. മുകളിൽ വീണ്ടും വാഴയില വെച്ചു. അതേപോലെ നമ്മൾ 2 ഉരുളയാക്കിയതിൽ രണ്ടാമത്തെ അത് മുകളിൽ സെറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യം ശ്രമിക്കുമ്പോൾ ചിലപ്പം കറക്റ്റായി കിട്ടണമെന്നില്ല. ഇതൊരു കൈവഴക്കമാണ്. ഈ മാവ് നമ്മൾ ബിരിയാണി ദം ചെയ്യാൻ പൊട്ടിക്കുന്ന പോലെ എന്ന് പറഞ്ഞ പോലെ ഒരു കൈവഴക്കമാണിത്. കറക്റ്റായിട്ട് അതിനെ ഈ ബാമ്പൂവിലോട്ട് പേസ്റ്റ് ചെയ്തെടുത്ത് ഒട്ടും ഗ്യാപ്പില്ലാതെ എയർ വരാതെ രീതിയിൽ അതിനെ സെറ്റ് ചെയ്തെടുക്കാൻ. നമ്മളിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കയറി പൊറോട്ട അടിക്കണമെന്ന് ചോദിച്ചാൽ നടക്കൂ എന്ന് പറഞ്ഞ പോലെ ഒരു കൈവഴക്കം വേണം ഇതിന്. നമ്മൾ അടിവശം ചെയ്ത പോലെ തന്നെ മുകളിൽ അടച്ചതിന് ശേഷം അതും ഇതേപോലെ ഡ്രൈ ആക്കി എടുക്കണം, അതായത് സീൽ ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ബാമ്പുവിൻ്റെ 2 സൈഡും കവറിങ് ആയിട്ടുണ്ട്. എയർ അങ്ങോട്ടോ പുറത്തോട്ടൊന്നും പോവില്ല. അത് 2 സൈഡും കണ്ടില്ലേ നല്ലതുപോലെ സീൽ ചെയ്തു. അതിനൊരു 15 മിനിറ്റും കൂടി ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കും. റെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിനെ ബോയിൽ ചെയ്ത്, അതായത് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഹൈ ഫ്ലെയിം എന്ന് പറയല്ലേ, ഇതേപോലെ ഹൈ ഫ്ലെയിമിലിട്ട് പ്രിപ്പയർ ചെയ്താലേ അതിൻ്റെ ആ പെർഫെക്ഷൻ കിട്ടുള്ളൂ. നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഇത് ചെയ്യാമല്ലോ, মানে ഈ കനൽ കത്തിച്ചിട്ട് അത് ചെയ്യാൻ പറ്റും. ഗ്യാസിൽ നമ്മുടെ ഡൊമസ്റ്റിക് ബർണറിൽ വെക്കാതിരിക്കും നല്ലത്. ഓക്കെ, അപ്പം ഇത് കൂടി ഇരുന്ന് റെഡിയായി വരട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബാംബു ചിക്കൻ അങ്ങനെ റെഡിയായി നല്ല കറുത്ത് എത്തിയിട്ടുണ്ട്. സെർവ് ചെയ്തോ മോനെ, ഇവിടെ സെർവ് ചെയ്തു. സ്മെല്ല് നല്ല ആവി പറക്കുന്നുണ്ട്. ജ്യൂസ് ജ്യൂസി. ഇപ്പൊ കോണ്ടൂർ ബാംബു ചിക്കൻ സൂപ്പർ. ആവി പറക്കും നോക്കൂ. പെപ്പറും തേങ്ങാപ്പാലും ജിഞ്ചറും ഓവർ എരിവുമില്ല. എന്റെ ടേസ്റ്റിന് പറ്റിയ ചിക്കൻ കഴിച്ചിട്ട് കാണാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ബാംബു ചിക്കൻ, സ്പെഷ്യൽ കോണ്ടൂർ ഷെഫിന്റെ ബാംബു ചിക്കൻ? ഇതൊക്കെ അല്ലാതെ ഇനിയുള്ള അട്രാക്ഷൻസ് എന്ന് പറയുന്നത് ഇവിടെ നല്ലൊരു സ്പാ ഉണ്ട്. അതായത് 2 ട്രീറ്റ്മെന്റ് റൂമുള്ള നിരവധി ട്രീറ്റ്മെന്റ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സുന്ദര സ്പാ. അതുകൂടാതെ സ്വിമ്മിംഗ് പൂളും. പൂളിൽ നിന്ന് നമുക്ക് മുങ്ങി നിവർന്നു കഴിഞ്ഞാൽ കാണുന്നത് എന്താണ്, നമ്മുടെ ബാണാസുര ഡാം. അപ്പം പൂളിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളത് അടുത്ത ദിവസം രാവിലെ നല്ല വൈഡ് സ്പ്രെഡ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, കോഫി ടീ ഉണ്ട്. അതുകൂടാതെ ടോസ്റ്റഡ് ബ്രെഡ്, ബനാന ഫ്രൈ, ഇഡലി, ദോശ, ഉപ്പുമാവ്, അങ്ങനെ ഒരു വൈഡ് സ്പ്രെഡ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റുകാരാണ് ഇവിടെ എല്ലാവരും ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമ്മുടെ അടുത്ത എപ്പിസോഡിൻ്റെ ഈ വിശേഷങ്ങളിലേക്ക് പോകാൻ. നെന്നൂസ് എക്സ്പെഡീഷൻ നോർത്തേൺ കേരള ഇന്ന് 11ാമത്തെ ദിവസം. നമ്മൾ വയനാടിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.